മുക്കാൽ മണിയായപ്പോൾ ആദ്യത്തെ കോൾ നമ്മുടെ സെൻട്രൽ പിക്ചേഴ്സിലെ അദ്ദേഹം വിളിക്കുന്നു, ഷാജി സാർ വിളിക്കുന്നു, ഫോൺ എടുക്കുന്നു. ഞാൻ ഫോൺ എടുത്തപ്പോൾ അദ്ദേഹം പറയുന്നു, കൃഷ്ണ അത്ര ഒരു പോസിറ്റീവ് റിപ്പോർട്ടല്ല കിട്ടുന്നത്, ഇവർ വായുധായൻ്റെ അത്ര ഒരു മെച്ചം വന്നിട്ടില്ല എന്ന് കേൾക്കുന്നു എന്ന് പറഞ്ഞു. സ്വാഭാവികമായിട്ടും എനിക്കങ്ങ് വലിയ ടെൻഷനായി. ജഗദീഷ് ചോദിച്ചു എന്താണ് വന്നത്, മെസ്സേജ് എന്തായിരുന്നു? ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ്, ഒരു ചെറിയ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. ജഗദീഷ് പറഞ്ഞു, ഏ ഒന്നുമില്ല, അത് നന്നായിട്ട് വരേണ്ട പടമാണ്, ഞാൻ അറിഞ്ഞിടത്തോളം അത് കുഴപ്പമില്ലാതെ വന്നിട്ടുണ്ടെന്നാണ് അറിഞ്ഞത്. കൃഷ്ണ ധൈര്യമായിരിക്കാൻ പറഞ്ഞു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞില്ല, വീണ്ടും സെൻട്രൽ പിക്ചേഴ്സ് അതിൽ മൊബൈലിൽ തെളിയുന്നു, ഷാജി സാറും തെളിയുന്നു, എടുക്കുന്നു. അദ്ദേഹം പറയുന്നു, ആ കൃഷ്ണ എനിക്ക് കിട്ടിയ റിപ്പോർട്ട് തെറ്റായിരുന്നു, ഇപ്പോഴാണ് അത് കണ്ട വേറൊരു ഇൻഫർമേഷൻ വെച്ചാണ് കിട്ടിയത്, ഇപ്പോൾ ഇത് കറക്റ്റ് സംഗതി കിട്ടി, പടം നല്ല അഭിപ്രായമാണ്, നല്ല എൻ്റർടൈനർ എന്നുള്ള അഭിപ്രായമാണ്, ധൈര്യമായിരിക്കാൻ പറഞ്ഞു. ഒരാഴ്ചയ്ക്ക് മുമ്പ് പ്രിവ്യൂ കാണുമ്പോൾ ഇത് മലയാളത്തിലെ ഏറ്റവും മഹാ ഹിറ്റാകാൻ പോകുന്ന സിനിമ എന്ന് പറഞ്ഞ് വളരെ ആവേശത്തോടുകൂടി അവിടെ നെഞ്ചുവിരിച്ച് നിന്ന ഞാൻ ഇവിടെ ഇങ്ങനെ ചുളുങ്ങി, ഇതെന്താണ് സംഭവിക്കുന്നത്? കാലിൻ്റെ അടിയിൽ നിന്ന് മണ്ണം കൊലിച്ചു പോകും പോലെ, അല്ലെങ്കിൽ പൊക്കിക്കെട്ടിയിരുന്ന പ്രതീക്ഷയുടെ ഗോപുരമൊക്കെ ഇങ്ങനെ ഇതാ തകർന്ന് വീഴും പോലെ അങ്ങനെ നിൽക്കുകയാണ്. ഇത് കൂടുന്നു, എനിക്ക് ഏകദേശം സിനിമ തീരാറായപ്പോൾ എനിക്ക് വല്ലാതെ അസ്വസ്ഥമായി മനസ്സ്. ഞാൻ പെട്ടെന്ന് എനിക്കൊരു മൊബൈൽ ഫോൺ മൊബൈൽ വന്നത് ഒരു കോൾ വന്നതുപോലെ ഒന്ന് അഭിനയിച്ച് ഹലോ എന്നൊക്കെ പറഞ്ഞ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങി. ഞാൻ വായിച്ചിട്ടുണ്ട് പലപ്പോഴും പല സിനിമകൾക്കും ഇങ്ങനെ സംഭവിച്ചിട്ടുള്ളത്. ഒന്ന് ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റിൻ്റെ കാര്യം ഞാൻ വായിച്ചറിഞ്ഞ് പറഞ്ഞറിഞ്ഞതുമാണ്. സീൻ ഓർഡർ ഒക്കെ പൂർത്തിയാകുന്നു, സത്യനന്ദിക്കാടും ശ്രീനിവാസൻ ശ്രീനേട്ടനും കൂടി ഇരുന്ന് മദ്രാസിലിരുന്ന് പൂർത്തിയാകുന്നു. ഷൂട്ടിങ്ങിനും ഒരു നാലഞ്ച് ദിവസം മുമ്പ് ശ്രീനിയേട്ടൻ, പണ്ട് ഞങ്ങൾ ഈ സിനിമയിലായാലും മറ്റേ നമ്മുടെ പൊതുജീവിതത്തിലായാലും ബന്ധങ്ങൾ അല്ലെങ്കിൽ മുതിരുമ്പോഴാണ് അതിൻ്റെ കുറച്ചുകൂടെ ബന്ധം പറഞ്ഞ് നമ്മൾ പറയുന്നത്. പണ്ട് പുറത്ത് നയിക്കുമ്പോൾ ഇ കെ നയനാർ എന്ന് പറയും. അദ്ദേഹത്തോട് അടുക്കുമ്പോഴോ അല്ലെങ്കിൽ ആ രാഷ്ട്രീയ മേഖലയിൽ പങ്കെടുക്കുമ്പോഴോ നയനാർ സഖാവെന്നോ നയനാർ സാറെന്നോ ആവും. കരുണാകരൻ എന്ന് നമ്മൾ പുറത്തു നിന്ന് പറയും, കരുണാകരൻ സാറാവും. അതുപോലെ പണ്ട് ശ്രീനിവാസൻ എന്ന് പറഞ്ഞിരുന്നു. ഇതിനകത്ത് നിന്ന് സിനിമയുടെയോ ഒരു ദൃശ്യമാധ്യമത്തിൻ്റെയോ ഭാഗമായി കഴിയുമ്പോൾ നമ്മൾ ഒരു ബഹുമാനവും കൂടി ചേർത്ത് പറയുന്നു. നേരത്തെ പറഞ്ഞത് ബഹുമാനം ഇല്ലാതെയല്ല, അതൊരു പൊതു സ്വത്താണല്ലോ. യേശുദാസ് എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിൻ്റെ ബഹുമാനക്കുറവുകൊണ്ടല്ല അദ്ദേഹത്തിൻ്റെ പേര് വിളിച്ച് പറയുന്നത്, പേര് മാത്രം വിളിക്കുന്നത്, അതൊരു പൊതു സ്വത്താണ്. ഹിമാലയം എന്ന് പറയും പോലെ, താജ്മഹൽ എന്ന് പറയും പോലെ, ഈ ബിംബങ്ങളെല്ലാം പൊതു സ്വത്ത് ആയതുകൊണ്ട് ഞാൻ ഇനി പറയുമ്പോൾ എല്ലാം പേര് ചിലപ്പോൾ പേര് മാത്രമായിരിക്കും പറഞ്ഞു പോകുന്നത് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ ശ്രീനിവാസൻ വരുന്നു, ഒരാഴ്ചയ്ക്ക് മുമ്പ് സീൻ ഓർഡറുമായിട്ട് വരുന്നു, എഴുതാൻ വേണ്ടിയൊക്കെ തുടങ്ങുന്നു, കോഴിക്കോടിരുന്ന് എഴുതാൻ വേണ്ടി തുടങ്ങുന്നു. അപ്പോഴാണ് ഒരു ദിവസം രണ്ട് ദിവസം കഴിയുന്നു സത്യനന്ദിക്കാടിന് ശ്രീനിയേട്ടൻ്റെ ഫോൺ. പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, സത്യൻ നമുക്ക് ഈ പടം നമുക്കൊന്ന് തള്ളാം, ഒരു മൂന്ന് മാസം കഴിഞ്ഞ് തുടങ്ങിയാൽ മതി, നമുക്ക് തക്കാലം ബാക്കി ആൾക്കാരൊന്നും എത്തിച്ചേർന്നിട്ടില്ലല്ലോ, ഒന്ന് ഡിലേ ആക്കാം. അതെന്താണെന്ന് സത്യനന്ദിക്കാട് ടെൻഷനോടെ ചോദിക്കുന്നു. പറഞ്ഞു, ഒന്നുമല്ല, ഇന്ന് രാവിലെ നമ്മുടെ ദാമോദരൻ മാഷ്, ടി ദാമോദരൻ, മഹാനായിട്ടുള്ള എഴുത്തുകാരൻ, അദ്ദേഹം വന്നു. അദ്ദേഹത്തോട് ഞാൻ എൻ്റെ സീൻ ഓർഡർ പറഞ്ഞു. അപ്പോൾ ആ കഥ കേട്ടിട്ട് സജഷൻസ് എടുക്കണമല്ലോ, ഒന്ന് ചോദിക്കാൻ വേണ്ടിയിട്ട് ഞാനിത് പറഞ്ഞു. അത് കേട്ടിട്ട് അദ്ദേഹം പറഞ്ഞത്, ഇത് ചെറിയ പ്രശ്നം ഉണ്ടാക്കുന്ന സ്ക്രിപ്റ്റായിട്ടാണ് അദ്ദേഹത്തിന് തോന്നുന്നത്. ഒന്ന്, അവൻ നായകൻ്റെ ആ ക്യാരക്ടർ അങ്ങോട്ട് ഡെവലപ്പ് ചെയ്യുന്നില്ല. ഒരു ഗൂർക്കയായിട്ട് ഒരേ അവിടെ ഒരു കോളനിയിൽ നിൽക്കുന്നതല്ലാതെ ആ കഥയ്ക്കൊരു ഡെവലപ്മെൻറ്റ് വരുന്നില്ല. അവിടെ നായികയ്ക്ക് ഒരു പ്രത്യേകിച്ച് ഒരു സംഗതിയില്ല, നായകന് വലിയ ഫൈറ്റില്ല. വേറെ അന്നത്തെ മോഹൻലാലിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഇതൊന്നും പ്രേക്ഷകന് ചിലപ്പോൾ കിട്ടാതെ വരും. അതുകൊണ്ട് റിസ്ക് അല്ലേ, ഇതൊന്ന് പൊളിക്കുന്നതല്ലേ നല്ലത്, ഒന്ന് ഉടച്ചു വാർക്കുന്നത് നന്നായിരിക്കും എന്ന് ദാമോദരൻ മാഷ് പറഞ്ഞു. ദാമോദരൻ മാഷിൻ്റെ ഉപദേശം നമുക്ക് തള്ളിക്കളയാൻ പറ്റില്ല, എനിക്കും അത് കറക്റ്റായിട്ട് തോന്നി, നമുക്ക് പടം നീട്ടിവെക്കാം. സത്യം പറഞ്ഞു, ദാമോദരൻ മാഷ് ആദ്യമായിട്ട് കേൾക്കുന്നയാളാണ്. എൻ്റെ ശ്രീനി, നമ്മൾ ഇത് നമ്മൾ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്തു, നമ്മൾ ഒരുമിച്ചിരുന്ന് ഇതിനെ വർക്കൗട്ട് ചെയ്തു. ആ സമയത്തൊക്കെ നമ്മുടെ ഉള്ളിൽ കൂടി പോകുന്നൊരു സിനിമ ഉണ്ടായിരുന്നു അല്ലയോ എന്ന് ചോദിച്ചു. അതുകൊണ്ട് അത് ഇതിൽ നിന്ന് കിട്ടും നമുക്ക്. ഇപ്പോൾ ദാമോദരൻ മാഷ് ദാമോദരൻ മാഷിൻ്റെ ആംഗിളിൽ നിന്നായിരിക്കും പറയുന്നത്. ഞാൻ മറ്റൊരു സിനിമ കാണുകയാണെങ്കിൽ അത് എൻ്റെയിൽ നിന്നായിരിക്കും പറയുന്നത്. അദ്ദേഹം പറഞ്ഞത് ശരിയുമായിരിക്കും, പക്ഷേ ഇതിൻ്റെ പൂർണ്ണത നമ്മുടെ മനസ്സിലാണ് കിടക്കുന്നത്. മുന്നോട്ട് പോകാമെന്ന് തീരുമാനിക്കുന്നു, പടം വരുന്നു, ഗാന്ധിനഗർ സെക്കൻഡ് സ്ട്രീറ്റ്, മലയാളത്തിലെ എക്കാലത്തെയും വലിയ ഹിറ്റുകളിലൊന്ന്. അന്ന് ആദ്യം വന്ന ഫോൺ കോളുകളിലൊന്നും ദാമോദരൻ മാഷിൻ്റെ ആയിരുന്നു അത്രേ. ദാമോദരൻ മാഷ് അദ്ദേഹത്തോട് വളരെ രസകരമായിട്ട്
ഈ പ്രഡിക്ഷൻ സിനിമയിലെ മുൻ നമ്മുടെ നേരത്തെയുള്ള കാര്യങ്ങൾ എങ്ങനെ തെറ്റിപ്പോകുന്നു എന്നുള്ളതിനെക്കുറിച്ച് പറഞ്ഞു. അദ്ദേഹം അവരെ തമ്മിൽ സംസാരിച്ചു. ഇത്രയും ഞാൻ ഇത് പറഞ്ഞു വന്നപ്പോഴും ഇത്തരം ഒരുപാട് കാര്യങ്ങൾ എല്ലാ എന്താണ് എല്ലാ സിനിമാക്കാർക്കും ഇതുപോലൊരു നൂറുകൂട്ടം കാര്യങ്ങൾ പറയാൻ കാണും. ചിലക്കിപ്പോൾ ഞാൻ ആലോചിക്കാറുണ്ട് സന്മനസ്സുള്ളവർക്ക് സമാധാനം സിനിമ, അത് സത്യനന്ദിക്കാൾ ശ്രീനിവാസൻ എന്ന് പറയുന്ന ഒരു കൂട്ടുകെട്ട് അവർ മനസ്സിലാക്കുന്ന ഒരു പ്രൊഡ്യൂസർ ആയതുകൊണ്ടാണ് ആ സിനിമ എളുപ്പത്തിൽ നടന്നത്. അതല്ലെങ്കിൽ മറ്റൊരു തിരക്കഥാകൃത്താണെങ്കിൽ ഒരു സംവിധായകനെ അല്ലെങ്കിൽ ഒരു നിർമ്മാതാവിനെ അല്ലെങ്കിൽ ഒരു പ്രധാന താരത്തിനെ ആ കഥ പറഞ്ഞ് ഫലിപ്പിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. ആലോചിച്ച് നോക്കണം, ഒരു വീടൊഴിപ്പിക്കാൻ ചെല്ലുന്നു. വീടൊഴിപ്പിക്കൽ എന്ന് പറയുന്നൊരു കൊച്ചു കാര്യമേ അവിടെ നടക്കുന്നുള്ളൂ. അല്ലെങ്കിൽ ക്ലൈമാക്സേ ഇല്ല. ക്ലൈമാക്സ് അറിയാമല്ലോ, കാർത്തികയും മോഹൻലാലും കൂടെ വീട്ടിൽ ചെന്ന് കയറുന്നു. ഇതിനി മുതൽ എൻ്റെ വീടോ നിൻ്റെ വീടോ മീരയുടെ വീടോ അല്ല, നമ്മുടെ വീടാണെന്ന് ഇത് പറഞ്ഞു. ഒരു കൊച്ച് ഏതാനും ഡയലോഗുകളിൽ കൂടി പോകുന്ന ഒരു ക്ലൈമാക്സ് ഇതെങ്ങനെ ഒരു പ്രൊഡ്യൂസറോട് പറയും? പ്രൊഡ്യൂസർ കേട്ടാൽ ഇതെങ്ങനെ, ഇതിലെന്താണ് സംഗതി? ഒരു വീടൊഴിപ്പിക്കാൻ വരുന്നു, ഇതിൽ മറ്റെന്ത് ഡെവലപ്മെൻ്റ് നടക്കുന്നുണ്ട്, നടക്കൂലെണ്ണാന്ന് പറയും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നത്. ഇത് സത്യൻ ശ്രീനി എന്ന് പറയുന്ന രണ്ടുപേർ, അവർക്കറിയാം ഇതിൻ്റെ ഒരു വേവ് ലെങ്ത്. അത് കേട്ട മോഹൻലാലിനറിയാം ഇവരുടെ ഒരു പൊട്ടൻഷ്യൽ, പ്രൊഡ്യൂസറിനറിയാം. ഒരു മഹത്തായ സിനിമയായിട്ട് വന്നു. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കഥകൾ, സിനിമ എന്ന് പറയുന്ന അത്ഭുതകരമായിട്ടുള്ള ആ ലോകത്തെക്കുറിച്ച് ലോകത്തിൽ നടക്കാറുണ്ട്. അതിനെക്കുറിച്ച് അല്ലെ എല്ലാവർക്കും നൂറുകണക്കിന് കാര്യങ്ങൾ പറയാറുമുണ്ട്. നാടോടിക്കാരനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അസോസിയേറ്റ് ആയിരുന്ന ഷിബു പറഞ്ഞിട്ടുള്ള, അസിസ്റ്റൻ്റ് ആയിരുന്ന ഷിബു പറഞ്ഞിട്ടുണ്ട്. ആ സിനിമ പ്രിവ്യൂ കണ്ടുകൊണ്ടിരുന്നപ്പോഴേ അസ്വസ്ഥരായിരുന്നു അതിൻ്റെ വിജയം. ശ്രീനിയേട്ടൻ പോലും ചെറുതായിട്ട് ടെൻഷനായിരുന്നു എന്നാണ് ഞാൻ കേട്ടത്. കാരണം ഇത് വിചാരിച്ചതുപോലെ അങ്ങോട്ട് എന്താണ് വിജയനും ദാസനും എന്ന് പറഞ്ഞ സംഗതി, ഇത് പ്രേക്ഷകർക്ക് അങ്ങോട്ട് ശരിയാകുമോ, ചെന്നൈയിൽ പോകുന്നു, അത് ലോജിക് വൈസൊക്കെ വരുമ്പം ശരിയാകുമോ, അത് കറക്റ്റായിരിക്കുമോ എന്നൊക്കെ ചിന്തിച്ചു അത്രേ. പിന്നീട് സൂപ്പർ ഹിറ്റ് ആയി. അന്ന് വൈകുന്നേരത്തെ ഫോൺ കോളുകളിലൂടെ അത് വലിയ ഹിറ്റായി. അത് അപ്പോൾ പണ്ട് മുതലേ ഉള്ള സിനിമാ ചരിത്രങ്ങൾ, ചരിത്രം തന്നെ അങ്ങനെയാണ്. വിജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നത് താഴെ പോകുന്നു. തലേ ദിവസം പോലും, റിലീസിൻ്റെ തലേ ദിവസം പോലും കിടുകിടെ വിറച്ചുകൊണ്ട് ഇതെങ്ങനെ വിജയിച്ചേക്കും എന്ന് പറഞ്ഞ് പേടിച്ചിരുന്ന പടങ്ങളൊക്കെ സൂപ്പർ ഡ്യൂപ്പർ ഹിറ്റാകുന്നു. കാരണം അതിൻ്റെ ഒരു ഫോർമുല, ആ ഫോർമുല ടെക്നീഷ്യൻസ് സംവിധായകൻ്റെയോ തിരക്കഥാകൃത്തിൻ്റെയോ പ്രൊഡ്യൂസറിൻ്റെയോ ക്യാമറമാൻ്റെയോ എഡിറ്ററുടെയോ കയ്യിലല്ല, അത് പ്രേക്ഷകൻ്റെ കയ്യിലാണ്. അവർ, അയാളാണ് തീരുമാനിക്കുന്നത്. അവിടെ ഇരുന്ന് പ്രേക്ഷകൻ, അവൻ അവൾ തീരുമാനിക്കും ഇതെൻ്റെതാണോ അല്ലയോ എന്നുള്ളത്. അല്ലെങ്കിൽ ആ ഉച്ചയോടുകൂടി തന്നെ പറയാറുണ്ടല്ലോ, ഒരു വെള്ളിയാഴ്ച മതി ഒരാളെ ഒരു സിനിമാ പ്രവർത്തകനെ ആകാശം മുട്ട ഉയർത്താനും പാതാളത്തിലേക്ക് താഴ്ത്താനും എന്നുള്ളത് വളരെ കറക്റ്റായിട്ടാണ് എനിക്ക് തോന്നാറുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ സിനിമയെ എന്താണ് നേരത്തെ പറഞ്ഞതുപോലെ ആദ്യ ഷോ സിനിമ കാണാതിരിക്കാൻ എന്നെ പ്രേരിപ്പിക്കുന്നതും ഇമ്മാതിരിയുള്ള വല്ലാത്ത ഭയമാണ്. ആദ്യ സിനിമ ഇവർ വിവാഹിതരായാൽ, സീരിയലിൽ നിന്ന് അന്ന് നിരന്തരം സീരിയലുകൾ എഴുതുന്ന കാലമായിരുന്നു. ഇന്ദുമുഖി ചന്ദ്രമതി, മഹാത്മാഗാന്ധി കോളനി, ജനകീയം, ജാനകി, ഊമക്കുയിൽ എന്ന് പറഞ്ഞ് മലയാളത്തിലെ പ്രമുഖ ചാനലുകളിലെല്ലാം നിരന്തരം സീരിയലുകൾ. എനിക്കിന്നും സീരിയൽ എഴുതാൻ വളരെ ഇഷ്ടമാണ്. ഞാൻ ഇന്നും സിനിമയോടൊപ്പം, അന്നും സിനിമയോടൊപ്പം ഒരു സീരിയൽ ഞാൻ എഴുതിക്കൊണ്ടിരിക്കുന്ന ആളാണ്. അത് വേറൊരു, അതിനെക്കുറിച്ച് ധാരാളം പറയാം. എന്താ സീരിയലിൻ്റെ രസങ്ങൾ. അപ്പോൾ അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്നു. സജി സുരേന്ദ്രൻ, സജി എന്ന് ഞാൻ പറയുന്നത് എൻ്റെ സ്വന്തം അനുജനെപ്പോലെ ഉള്ള അത്രയും വലിയ ബന്ധമാണ്. സജി ചെയ്ത എല്ലാ സിനിമകൾക്കും തിരക്കഥ എഴുതിയത് ഞാനാണ്. സജി ചെയ്യാത്ത കുറച്ച് പേർക്ക് കൂടി ഞാൻ എഴുതിയിട്ടുണ്ടെങ്കിലും സജിയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ എല്ലാ സിനിമകൾക്കും ഞാനാണ് തിരക്കഥ എഴുതിയത്. അപ്പം ഒരു സീരിയലിൻ്റെ ഇടയ്ക്ക്, അമ്മയ്ക്കായി എന്ന് പറഞ്ഞ ഒരു സീരിയലിൻ്റെ ഇടയ്ക്ക് സജി പറയുന്നു, ഒരു ലഞ്ച് ബ്രേക്കിന് പേയാട്, തിരുവനന്തപുരത്ത് പേയാടാണ് ഷൂട്ടിംഗ്, പറയുന്നു ക്യാമറമാൻ അനിൽ നായരുണ്ട്, തിരക്കഥ ഞാനുണ്ട്, സജിയുണ്ട്, ഞങ്ങൾ ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നു. പറയുന്നു, നമ്മൾ കുറേ കാലമായി സീരിയൽ ചെയ്യുന്നു, നമുക്കിനി ഒരു സിനിമ ചെയ്യേണ്ടിയെന്ന് ചോദിക്കുന്നു. സജി ഇപ്പോൾ സംവിധായകൻ വിജയ് തമ്പിയുടെ അസോസിയേറ്റും കൂടിയാണ്. വിജയ് തമ്പിയുടെ സിനിമ വരുമ്പോൾ സജി അങ്ങോട്ട് പോകും. അപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും പറഞ്ഞു അത് വലിയ ശരിയാണ്, നമുക്കൊരു സിനിമ ചെയ്യണം. എന്നെ സംബന്ധിച്ചാണെങ്കിൽ സിനിമ കാണൽ ഒരു വലിയ പാഷൻ എന്നല്ലാതെ സിനിമയിലേക്ക് ചെല്ലുക അത്ര വലിയ പാഷനായിരുന്നില്ല അന്ന്. അത് ശരി, എന്നാൽ പിന്നെ ഇതെങ്ങനെ സിനിമ പ്രാവർത്തികമാക്കാം എന്നുള്ള ചിന്ത വന്നു. അപ്പോൾ സജി പറയുന്നു, ഈ സീരിയൽ അവസാനിക്കുമ്പോൾ നമ്മൾ സീരിയലിന് തൽക്കാലം ബ്രേക്ക് കൊടുക്കുന്നു, സിനിമയിലേക്ക് പോകുന്നു. എല്ലാവരും കൈയടിച്ച് പാസ്സാക്കി, ആ സീരിയൽ അവസാനിക്കുന്നു. പറഞ്ഞതുപോലെ തന്നെ അടുത്ത ദിവസം മുതൽ തൽക്കാലം പുതിയ സിനിമ, പുതിയ സീരിയലിൻ്റെ ഓഫറൊക്കെ വന്നെങ്കിലും എല്ലാവരും തിരക്കഥയിലേക്ക്, സിനിമയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്യാം എന്ന് തീരുമാനിക്കുന്നു. ഒരു രണ്ട് ദിവസത്തെ റെസ്റ്റ് കഴിയുന്നു. ഞങ്ങളെല്ലാവരും കൂടി, ഞാൻ, സജി, ഞാൻ, സജിയുടെ ഒരു അസോസിയേറ്റ് സുഗതൻ,
വളരെ സംവിധായകനായിട്ടുള്ള മനോജ് അന്ന് സഞ്ജിയുടെ അസോസിയേറ്റ് ആയിരുന്നു മനോജ് പാലോടൻ ഇതുതാൻട്ര പോലീസൊക്കെ ചെയ്ത മനോജ് പ്രിയൻ എന്ന് പറയുന്ന അസിസ്റ്റൻ്റ് ഞങ്ങളെല്ലാവരും കൂടി വർക്കല സജിയുടെ അങ്കിളിന് അമ്മാവന് ഒരു കൊച്ചു റിസോർട്ടുണ്ട് രാജ് പാലസ് അവിടെ ഞങ്ങൾ ചെല്ലുന്നു അപ്പോൾ ഫ്രീ ആണ് നിങ്ങൾ ഇവിടെ ഇരുന്ന് എഴുതിക്കൊള്ളാൻ പറയുന്നു ഞങ്ങളെല്ലാവരും കൂടെ അവിടെ ഇരുന്ന് ഒരു സിനിമാ കഥ ആലോചിക്കുന്നു അപ്പോൾ എങ്ങനെ സിനിമാ കഥ ഞങ്ങൾ സിനിമ എന്ന് പറയുന്ന ഫോർമുല കാണലല്ലാതെ അതിലേക്ക് എഴുതിയിട്ടില്ല അപ്പോൾ പറയുന്നു എന്താശയം എടുത്ത് ചെയ്യാം ചർച്ച ചെയ്യാമെന്ന് പറഞ്ഞ് വരുമ്പോഴാണ് സജി പറയുന്നത് നമുക്കൊരു കാര്യം ചെയ്യാം ഒരു 50 വയസ്സിൽ കല്യാണം കഴിക്കുന്ന ഒരു മുതിർന്ന ആളിൻ്റെ കഥ എടുത്താലോ അപ്പോൾ അത് എല്ലാവർക്കും എനിക്കും പെട്ടെന്ന് ഇഷ്ടമായി അതിലൊരു രസം കിട്ടും അത് വെച്ചിട്ട് പിന്നെ ഒരു മെസ്സേജും ഒക്കെ വേണം അപ്പോഴാണ് പെട്ടെന്ന് ഞാനൊന്ന് ചിന്തിച്ചത് നമുക്കൊരു കാര്യം ചെയ്യാം അതിനൊന്ന് തിരിച്ചിട്ടാലോ 50 വയസ്സുള്ള ആൾ എന്നുള്ളത് മാറ്റി 22 വയസ്സിൽ കല്യാണം കഴിക്കുന്ന ഒരു പയ്യൻ്റെ കഥ പറഞ്ഞാലോ പെട്ടെന്ന് തന്നെ അതിൽ ഒരു സ്പാർക്ക് എല്ലാവർക്കും ഫീൽ ചെയ്തു അതിൽ ഇരിക്കാമെന്ന് തീരുമാനിക്കുന്നു ഞങ്ങൾ ഒരാഴ്ച കൊണ്ട് അതിൻ്റെ തിരക്കഥ തയ്യാറാക്കുന്നു ഇവർ വിവാഹിതരായാൽ എന്നുള്ള സിനിമ അങ്ങനെ ഒരാഴ്ച കൊണ്ട് വർക്കല രാജ് പാലസിൽ ഇരുന്നാണ് പൂർത്തിയാകുന്നത് ഞങ്ങളെല്ലാവരും കൂടി ആ രണ്ട് മുറിയിലായിട്ട് താമസിച്ച ഒരു നല്ല ദിവസങ്ങൾ അതിൻ്റെ സീൻ ഓർഡർ പൂർത്തിയാകുന്നു പൂർത്തിയാവട്ട് ഇനി അടുത്ത് ഒരു നിർമ്മാതാവ് ഇതിന് വേണം സിനിമയ്ക്കൊരു നിർമ്മാതാവ് ഞങ്ങളെല്ലാവരും സീരിയലിൽ നിന്ന് വരുന്ന ആൾക്കാർ സംവിധായകൻ സീരിയൽ തിരക്കഥാകൃത്ത് സീരിയൽ ക്യാമറാമാൻ അനിൽ നായർ സീരിയൽ ഇപ്പോൾ സീരിയലിൽ നിന്ന് വരുന്ന ഒരുപാട് പേരെ ഒരുമിച്ച് സ്വീകരിക്കാൻ ഒരു പ്രൊഡ്യൂസറിന് ബുദ്ധിമുട്ടായിരിക്കും എന്ന് ഞങ്ങൾക്ക് അറിയാം അപ്പോൾ ഇത് കഴിഞ്ഞു കഥ കഴിഞ്ഞൊരു 5 ദിവസത്തിന് ശേഷം ഞങ്ങൾക്കൊന്ന് ചെന്നൈയിൽ പോകേണ്ടി വന്നു ഇതുമായിട്ട് ബന്ധപ്പെട്ടൊരു ആളിനെ കാണാൻ ചെന്നൈയിൽ ചെല്ലുന്നു ഞാനും സജീവും കൂടി ഉച്ചയ്ക്കുള്ള ചെന്നൈ മെയിലിൽ പോയ ആ ദിവസം ഒഴി ഓർമ്മയുണ്ട് ഞങ്ങളുടെ കൂടെ അന്ന് യാദൃശ്ചികമായിട്ട് ഷാജു പാലക്കാടുള്ള പ്രമുഖ സംവിധായകൻ ഷാജു ഉണ്ടായിരുന്നു ഞങ്ങൾ തമാശ പറഞ്ഞ് സിനിമ എടുക്കാൻ പോവുകയാണെന്നൊക്കെ പറഞ്ഞ് പോകുന്നു അവിടെ ചെല്ലുന്നു അന്ന് അടുത്ത ദിവസം വൈകുന്നേരത്തെ ചെന്നൈ മെയിലിൽ തിരിച്ചു വരണം അപ്പോൾ ഇതിനിടയ്ക്ക് സമയമുണ്ടായിരുന്നു ഒരു 4 മണിക്കൂർ സമയമുണ്ട് അപ്പോൾ എൻ്റെ ഒരു കസിൻ അവിടെ ഉണ്ട് ചെന്നൈയിലുണ്ട് അനി എന്ന് പറയും ഗോപകുമാർ എന്നാണ് പേര് അവിടെ ബിസിനസ് നടത്തുകയാണ് അപ്പോൾ ഞാൻ സജിയോട് പറഞ്ഞ് സജി നമുക്ക് സമയമുണ്ടല്ലോ നമുക്ക് അനിയെ ഒന്ന് കണ്ടേച്ച് പോകാം എൻ്റെ കസിൻ ഇവിടെ ഉണ്ട് ഒന്ന് കാണാം ആയിക്കോട്ടെ ചേട്ടാ എന്ന് പറയുന്നു ഞങ്ങൾ അനിയുടെ ഓഫീസിൽ ചെല്ലുന്നു അനി ചോദിക്കുന്നു എന്ത് ചേട്ടാ ചെന്നൈയിലൊക്കെ വന്നത് ഞാൻ പറഞ്ഞു അനി ഇങ്ങനെയാണ് ഒരു സിനിമയുടെ കാര്യത്തിന് വേണ്ടിയാണ് ആ അത് ശരി സീരിയലിൽ നിന്ന് സിനിമയൊക്കെ തുടങ്ങിയോ കൊള്ളാമല്ലോ കഥയൊക്കെ ആയോ ഞങ്ങൾ പറഞ്ഞു കഥയൊക്കെ ആയി കഥയായി എന്താണ് കഥ എന്താണ് കഥ ഒന്ന് കേട്ടാൽ കൊള്ളാമല്ലോ ഞങ്ങൾ ഈ കഥ പറഞ്ഞു കഥ പറഞ്ഞു ശരിയാ കൊള്ളാം ചേട്ടാ നല്ല കഥയാണെന്നൊക്കെ പറഞ്ഞു തിരിച്ച് ഞങ്ങളുടെ അടുത്ത ദിവസം ഈ വന്നു അന്ന് രാവിലെ ഉച്ചയ്ക്ക് ഒരു 11 മണി ആയി കാണും എനിക്കൊരു ഫോൺ വരുന്നു ഈ ഗോപകുമാർ അനി ചെന്നൈയിൽ നിന്ന് വിളിക്കുകയാണ് അത് ചോദിക്കുന്നു ചേട്ടാ നിങ്ങൾക്കതിന് പ്രൊഡ്യൂസറായോ എന്ന് ചോദിക്കുന്നു ഞാൻ പറഞ്ഞു ഇല്ല നീ പ്രൊഡ്യൂസർക്ക് വേണ്ടിയുള്ള ഓട്ടത്തിലാണ് ഇത് ഞാൻ പ്രൊഡ്യൂസ് ചെയ്താലോ എന്ന് ചോദിക്കുന്നു ഞാൻ ഒരു നിമിഷം കാരണം ഒരു പ്രൊഡ്യൂസർ കയ്യിൽ കാരണം ആദ്യമായിട്ട് ആദ്യമായിട്ട് ഒരു സിനിമ ചെയ്യുന്ന ഒരു സാങ്കേതിക വിദഗ്ധരെ സംബന്ധിച്ച് ഏറ്റവും സ്വപ്നതുല്യമായിട്ടുള്ള കാര്യമാണ് ഒരു പ്രൊഡ്യൂസർ ഇങ്ങോട്ട് വന്ന് ഞാൻ ഇങ്ങോട്ട് ചെയ്യട്ടെ എന്ന് ചോദിക്കുകയാണ് താരമൊന്നും ആയിട്ടില്ല ഏത് താരമൊന്ന് ഉറപ്പില്ല പക്ഷേ ഞാൻ ആലോചിച്ചപ്പോൾ എൻ്റെ അമ്മാവൻ്റെ മകനാണ് അച്ഛൻ്റെ സഹോദരിയുടെ മകനാണ് ബന്ധം ഒരു വളരെ വലുതാണ് സിനിമയ്ക്ക് എന്തും സംഭവിക്കാം അത് കഴിഞ്ഞ് പിന്നീട് ഞങ്ങൾ തമ്മിലുള്ള ബന്ധം അത് ഒലയാൻ പാടില്ല ഞാൻ പറഞ്ഞു അനീ സിനിമയാണ് അനി ചെയ്യുന്നതിൽ വളരെ സന്തോഷമാണ് പക്ഷെ സിനിമ എന്ന് പറഞ്ഞൊരു സംഗതിയാണ് ഇതിൻ്റെ എന്ന് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുമ്പ് ഗോപകുമാർ പറഞ്ഞു ചേട്ടാ ഞാൻ ഇതിൻ്റെ റിസ്ക് അങ്ങ് ഏറ്റെടുക്കുന്നു എത്ര രൂപയാകും അപ്പം ഞങ്ങൾ അതിൻ്റെ ഞാൻ പറഞ്ഞു ശരി അതിൻ്റെ ബാക്കി കാര്യങ്ങൾ അത് അറിയിക്കാമെന്ന് പറയുന്നു ഞാനപ്പോൾ തന്നെ സജിയെ വിളിക്കുന്നു സജീവമായിട്ട് ചേരുന്നു എൻ്റെ ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കുന്നു അങ്ങനെ എന്താണ് ഒരു സ്വപ്നതുല്യമായിട്ടുള്ള രീതിയിലായിരുന്നു ഞങ്ങൾക്ക് എന്ന് വെച്ചാൽ വലിയൊരു അലച്ചിലൊന്നും കൂടാതെ പ്രൊഡ്യൂസറെ കിട്ടുന്നു ഇനി താരം വേണം അപ്പോൾ ജയസൂര്യ സജീവമായിട്ട് ചെറിയ ബന്ധമുണ്ടായിരുന്നു ഇടയ്ക്കൊക്കെ വിളിക്കുമായിരുന്നു അവർ തമ്മിൽ അപ്പോൾ സജി പറയുന്നു ചേട്ടാ നമുക്ക് ജയസൂര്യ ചെന്ന് കാണാം അങ്ങനെ ഞാനും സജിയും കൂടി എറണാകുളത്ത് ലോലിപോപ്പിൻ്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു അതിൻ്റെ സെറ്റിൽ ചെല്ലുന്നു ജയസൂര്യ ഒരു ബ്രേക്കിൽ മാറിയിരിക്കുകയായിരുന്നു ഞങ്ങൾ ജയസൂര്യയോട് കഥ പറഞ്ഞു കഥ ഏകദേശം പറഞ്ഞ് പൂർത്തിയാകുന്നതിന് മുമ്പ് തന്നെ ജയസൂര്യ സജിക്ക് കൈ കൊടുത്തു എന്നോടും പറഞ്ഞു നന്നായിരിക്കുന്നു നമുക്ക് പടം മുമ്പോട്ട് പോകാം എന്നുള്ളത് സന്തോഷ വാർത്ത പറയുന്നു അപ്പോൾ തന്നെ ചെന്നൈയിൽ ഗോപകുമാറിനെ പ്രൊഡ്യൂസറെ വിളിച്ചറിയിക്കുന്നു പിന്നെ എല്ലാം വളരെ പെട്ടെന്നായിരുന്നു
അപ്പോൾ ഞങ്ങൾക്ക് സീൻ ഓർഡർ ആയിട്ടേ ഉള്ളൂ, ഇതിനൊരു തിരക്കഥയാക്കണം, സംഭാഷണത്തോടു കൂടിയ പൂർണ്ണ സ്ക്രിപ്റ്റാക്കണം. അതിനുവേണ്ടി ഞങ്ങൾ നെടുമങ്ങാട് എന്ന് പറയുന്ന സജിയുടെ തന്നെ സ്വന്തം സ്ഥലത്ത്, ജന്മസ്ഥലത്ത് വാണ്ട എന്ന് പറയുന്ന മനോഹരമായിട്ടുള്ള ഒരു ഗ്രാമമുണ്ട്, അതിമനോഹരമായിട്ടുള്ള ഗ്രാമം. അവിടെ ഒരു കൊച്ചു വീട്, 3000 രൂപ ഒരു മാസം വീടിന് വാടക. നമ്മുടെ വയലിൻ്റെയൊക്കെ കരയിൽ ഒരു കൈത്തോടിൻ്റെ ചുവടെ അറ്റത്തായിട്ട് ഒരു വീട്, ഞങ്ങളത് വാടകയ്ക്ക് എടുക്കുന്നു. അവിടെ ഇരുന്ന് ഒരു മാസം കൊണ്ട് ഇതിൻ്റെ തിരക്കഥ, അതിൻ്റെ സംഭാഷണ രൂപത്തിലുള്ള തിരക്കഥ പൂർത്തിയാക്കുന്നു. വളരെ രസമുള്ള ഒരു സമയമായിരുന്നു. വളരെ ലളിതമായിട്ട് ഉള്ള രീതികളും. തൊട്ടടുത്തൊരു ചായക്കട ഉണ്ടായിരുന്നു, ശശിയണ്ണൻ എന്ന് ഞങ്ങൾ വിളിക്കുന്ന ശശിയണ്ണൻ്റെ ചായക്കട. രാവിലെ അവിടെ നിന്ന് ഭക്ഷണം കഴിക്കും, ഒരു ചെറിയൊരു നടന്ന് വരുന്നു, ഞങ്ങൾ തമ്മിൽ ചർച്ച ചെയ്യും, വേറെ പുറത്തു നിന്ന് ആരുമില്ല ചർച്ച ചെയ്യാൻ ചെയ്യുന്നു. അതിൻ്റെ പൂർണ്ണ തിരക്കഥാ രൂപത്തിലാക്കുന്നു. ജയസൂര്യക്കുമൊക്കെ ഇഷ്ടപ്പെടുന്നു. ജയസൂര്യയുടെ അച്ഛനായിട്ട് സിദ്ദിഖായിരുന്നു, അദ്ദേഹത്തിനും കേട്ടപ്പോഴേ വളരെ ഇഷ്ടപ്പെടുന്നു. ബാക്കിയെല്ലാം എല്ലാവരും പെട്ടെന്ന് തന്നെ ബാക്കി ആർട്ടിസ്റ്റുകൾക്കൊക്കെ ഇഷ്ടമാകുന്നു. ലൊക്കേഷൻ കാണുന്നു, ഷൂട്ട് കഴിയുന്നു, പടം ഏകദേശം എല്ലാം യാതൊരു തടസ്സവുമില്ല, ഒരു തടസ്സവുമില്ലാതെ പൂർണ്ണ കൺട്രോളർ വിനോദമംഗലത്ത് അതിൻ്റെ വിതരണം സെൻട്രൽ പിക്ചേഴ്സായിരുന്നു. ആദ്യ ദിവസം തിരുവനന്തപുരത്തെ ശ്രീകുമാർ തിയേറ്ററിലായിരുന്നു. ഒരു June 12 റിലീസ്. കാരണം ജൂൺ എന്ന് പറയുന്നത് അക്കാലത്ത്, കാരണം ഒരു പടം റിലീസ് ചെയ്യാൻ ഒട്ടും പറ്റിയ കാലമല്ല. മഴ, സ്കൂൾ തുറങ്ങുന്ന സമയം, ആകപ്പാടെ അനിശ്ചിതത്വത്തിലായി, വല്ലാത്ത ടെൻഷനായി. ഈ ദിവസങ്ങളിൽ ഇതെങ്ങനെയാണ്, ഒന്നാമത് പുതിയ ആൾക്കാർ, അതിൻ്റെ ഇടയിൽ ഈ പടം ഇങ്ങനെ വരുന്നത് പ്രശ്നമല്ലേ എന്നൊക്കെ ഞങ്ങൾ ചിന്തിച്ചു. പക്ഷേ വേറെ ഓപ്ഷനൊന്നുമില്ല, അപ്പോൾ തന്നെ ചെയ്തേ പറ്റുള്ളൂ. ഡേറ്റൊക്കെ അങ്ങനെ വന്ന് കിടക്കുകയാണ്. അങ്ങനെ അതിന് കാത്തിരിക്കുന്നു. ആദ്യമായിട്ട് പോസ്റ്റർ ഒട്ടിക്കുന്നു. ഇവർ 3 പേരും കൂടി നിൽക്കും. ജയസൂര്യ നടുവിലും അപ്പുറത്തെ ഭാമയും നവ്യാനായരും സമ്പ്രദായം കൂടെയൊക്കെ നിൽക്കുന്ന ഒരു പോസ്റ്ററായിരുന്നു ആദ്യം ഒട്ടിച്ചത്. പിന്നീട് ജയസൂര്യ മുണ്ടും മടക്കി കുത്തി നിൽക്കുകയും ഭാമ കല്യാണ വേഷത്തിൽ നിൽക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ഫോട്ടോ എനിക്ക് മറക്കാൻ പറ്റില്ല. കാരണം അതിൻ്റെ എന്താണ് തിരക്കഥാകൃത്തിന് ആ ദൃശ്യങ്ങളൊന്നും മറക്കാൻ പറ്റില്ല. തിരുവനന്തപുരം വിമൻസ് കോളേജിൻ്റെ അടുത്തുള്ള ഒരു മതിലിൽ ആ പോസ്റ്റർ ഒട്ടിച്ചിരിക്കുന്നത് കാണാൻ വേണ്ടി പോകുന്നു. പടം റിലീസാകുന്നു. സജി പറയുന്നു, ചേട്ടാ നമുക്ക് രാവിലെ ശ്രീകുമാറിലെ 3 മണിക്കുള്ള ഷോ ബുക്ക് ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു, സജി ഞാൻ വരില്ല, എനിക്ക് പറ്റില്ല, എന്നെക്കൊണ്ട് വരാൻ പറ്റുമോ? കാരണം ഇത് സജിയും എല്ലാവരും വിളിക്കുന്നു, ചേട്ടാ ഇത് അത് ഒന്ന് കൊള്ളാം, ചേട്ടൻ വരണ്ടേ? അത് ഞാൻ പറഞ്ഞു, എനിക്ക് കൊണ്ട് സമ്മർദ്ദം താങ്ങാൻ പറ്റില്ല, അത് പ്രശ്നമാണ്, അത് കുഴപ്പമാണ്, എനിക്ക് ടെൻഷനാണ്, ഞാൻ എന്തായാലും വരില്ല, എനിക്ക് എൻ്റെ സംഗതിയാണ്, എൻ്റെയും കൂടി ഇതാണ്, ഞാനും കൂടി ഇരുന്ന് കാണേണ്ടതാണ്, പക്ഷേ എനിക്കത് ഉൾക്കൊള്ളാൻ പറ്റില്ല എന്ന് പറയുന്നു. അവർ കാണുന്നു, ഒരു 10:30 ആയി. ഞാൻ സജിയെ വിളിക്കുന്നു, സജി 11:30 ഷോ, എങ്ങനെയുണ്ട് ആൾക്കാർ? ചേട്ടാ ഒരു 2-3 ആൾക്കാരൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പറഞ്ഞു, ആ 10:30 ആയുള്ളൂ. 10:30 വീണ്ടും വിളിക്കുന്നു സജി, പറഞ്ഞു ചേട്ടാ ഒരു 10-15 പേര് വന്നിട്ടുണ്ട് കേട്ടോ എന്ന് പറയുന്നു. ഒരു 11:00 ആയപ്പോൾ പറയുന്നു, ചേട്ടാ വലിയ ക്യൂ, വൻ ക്യൂ രൂപപ്പെട്ടു ശ്രീമാറിൻ്റെ നടയിൽ എന്ന് പറയുന്നു. 11:00 ടിക്കറ്റ് കൊടുക്കുന്നു. 11:10 അവിടെ ഹൗസ് ഫുൾ ബോർഡ് തൂങ്ങുന്നു. ആരെ സംബന്ധിച്ച്, ഇപ്പം ഞങ്ങളുടെ പരിചയത്തിൽ കുറച്ച് പേര് ടിക്കറ്റ് എടുത്ത് കയറിയിട്ടുണ്ടാവും, തീർച്ചയായിട്ടും ഉണ്ടാവും. പക്ഷേ മെജോറിറ്റി അങ്ങനെ ഒരു, കാരണം അതിൻ്റെ ആദ്യ സിനിമ അല്ലെങ്കിൽ ആദ്യ ഞങ്ങളുടെ പരിചയത്തിൽ കുറേ പേര്, ഞങ്ങൾ കുറച്ച് പേർക്കൊക്കെ ടിക്കറ്റ് എടുത്ത് കൊടുക്കുമായിരിക്കും. അത് സ്വാഭാവികമായിട്ട് ഏത് സിനിമയ്ക്ക് സംഭവിക്കുന്നതല്ലാതെ ഞങ്ങൾ അതിലേക്ക് വേറെ ആൾക്കാരെ കൂട്ടാനൊന്നും ചെയ്തില്ല. പക്ഷേ സ്വാഭാവികമായിട്ടത് ഹൗസ് ഫുള്ളായി. അതിനെനിക്ക് തോന്നുന്നു പല കാര്യങ്ങളും, ഒന്ന് അതിൻ്റെ പേര് ക്യാച്ച് ചെയ്ത പേരാണ്, പിന്നെ ആദ്യ ജയസൂര്യയും ഭാമയും എന്നുള്ള കോമ്പിനേഷൻ, പിന്നെ ആദ്യ പോസ്റ്റർ. ജയസൂര്യ കല്യാണ വെള്ളയും വെള്ളയും എടുത്ത് ജുബയും മുണ്ടും മടക്കി കുത്തി നിൽക്കുന്നു, മാലയിട്ട്, കല്യാണ മാലയിട്ട്. ഭാമ ഇങ്ങനെ പേടിച്ചുറച്ചിരിക്കുന്നു. ആ പോസ്റ്റർ കണ്ടിട്ട് ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു. അതിൻ്റെ ക്യാപ്ഷനൊക്കെ, ഗാന്ധിജിക്ക് 13 വയസ്സിൽ കല്യാണം കഴിക്കാമെങ്കിൽ ഞങ്ങൾക്ക് കഴിച്ചാൽ എന്താണെന്നൊക്കെ പറഞ്ഞുള്ള ക്യാപ്ഷനൊക്കെ കൂടെ ഇഷ്ടമാണ്. എന്തായാലും ആദ്യ ഷോ നിറഞ്ഞു. ഇൻ്റർവലായി, ഞാൻ പേടിച്ച് വിറച്ച് വിളിക്കുകയാണ് സജി. അതിന് മുമ്പ് തന്നെ എൻ്റെ മകൻ പോയിരുന്നു. അവൻ പറഞ്ഞു, അത് നല്ല റെസ്പോൺസാണ്, ഭയങ്കര ചിരിയും കയ്യടിയും ഒക്കെ ആണെന്ന് പറഞ്ഞു. സജി പറഞ്ഞു, ചേട്ടാ പേടിക്കണ്ട, ഇൻ്റർവൽ വരെ സംഗതി ഗംഭീരമാണ്, ഇനി ബാക്കിയുള്ളത് നോക്കാമെന്ന് പറഞ്ഞു. പടം തിയേറ്ററിലെ ഇൻ്റർ പൂർണ്ണമായി. ആദ്യത്തെ കോൾ സജി സുരേന്ദ്രൻ്റെ, ചേട്ടാ പടം ഹിറ്റാണ് എന്നുള്ളതാണ് സജി ആദ്യം പറഞ്ഞത്. അദ്ദേഹം സജി പറഞ്ഞതുപോലെ തന്നെ പടം ഹിറ്റായി. സിനിമ ഹിറ്റാകുന്നത് എല്ലാവരുടെയും കൂടി അധ്വാനമാണ്, എല്ലാവരുടെയും പലരുടെയും വിയർപ്പിൻ്റെ പൂർണ്ണതയാണ്. അപ്പോൾ അത് തിരക്കഥാകൃത്തിനോ സംവിധായകനോ തിരക്കഥാകൃത്തിനോ ആയിരിക്കാം അതിൻ്റെ ഒരു ആദ്യ
കയ്യടി വീഴുന്നതെങ്കിൽ എല്ലാവരുടെയും സ്വപ്നവും എല്ലാവരുടെയും കൂട്ടായ്മയും ഓരോരുത്തരുടെയും അഭിപ്രായവും സജഷനുകളും ഒക്കെ കൂടി ചേർന്നാണ് സിനിമയാകുന്നത്. അതിനുശേഷം ഒരു 4 മണിക്ക് ഇതഴിഞ്ഞു സന്തോഷമായി ഞാൻ വീട് വിട്ടെന്നാണ് ഒളിച്ചിരിക്കും പോലെ ആയിരുന്നു അകത്തിരുന്നത്. അവിടുന്ന് പുറത്തു വന്നു. പുറത്തു വന്നപ്പോൾ തന്നെ നേരത്തെ പറഞ്ഞ പോലെ സെൻട്രൽ പിക്ചേഴ്സ് ഷാജി സാറിൻ്റെ വിളിയും വന്നു. അദ്ദേഹം പറഞ്ഞു, ഞാൻ പറഞ്ഞിരുന്നു ആദ്യ ഷോയ്ക്ക് ഞാൻ പോവില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പറഞ്ഞു, ധൈര്യമായിട്ട് ഇറങ്ങിക്കോ, ഒരിക്കലും തലകുനിക്കേണ്ടാത്തൊരു പടമാണ്, ഒരു കുഴപ്പമില്ലാത്ത നല്ല പടം, വൻ കളക്ഷനുമായിരുന്നു ആദ്യത്തെ ദിവസത്തെ ഇനിഷ്യൽ സൂപ്പർ ഇനിഷ്യലായിരുന്നു എന്ന് പുള്ളി പറഞ്ഞു. പിന്നെ സ്വാഭാവികമായിട്ട് ആ സിനിമ അങ്ങ് വിജയിച്ചു. അപ്പോൾ ഈ പറഞ്ഞതുപോലെ അതിൻ്റെ വിജയത്തിൽ ഒരുപാട് പേരുടെ, എന്താണ്, ജയസൂര്യ എന്ന് പറയുന്ന നായകൻ്റെ, സജ്ജിയുടെ, ക്യാമറാമാൻ്റെ, എല്ലാവരുടെ, അതിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും ഇതാണ്. ഞാനിപ്പോൾ പല സിനിമകളുടെയും വിജയത്തിൽ അതിൻ്റെ സ്പോട്ട് ഇമ്പ്രവൈസേഷൻ എന്ന് പറയും. ചിലപ്പോൾ ചില താരങ്ങൾ ഒരു സീൻ വായിച്ചു കഴിയുമ്പോഴായിരിക്കും നമുക്ക് അവിടെ അങ്ങനെ പറഞ്ഞാൽ എന്താണ് എന്ന് ചോദിക്കുന്നത്. തീർച്ചയായിട്ടും അത് ഇപ്പോൾ ഒരു വീട് വെച്ചു കഴിയുമ്പോൾ, വീട് പാലിയാച്ച സമയത്ത് വരുമ്പോൾ അത് കാണാൻ വരുന്നവരായിരിക്കും പറയുന്നത്, അയ്യോ ആ ജനാല അവിടെ വന്നെങ്കിൽ കൊള്ളാമായിരുന്നു, മറ്റേ കഥ ഇപ്പുറത്ത് വന്നെങ്കിൽ രസമായിരിക്കുമായിരുന്നു എന്നൊക്കെ പറയുമ്പോഴാണ് നമ്മൾ അയ്യോടെ ശരിയാണല്ലോ എന്ന് ആലോചിക്കുന്നത്. അതുപോലെയാണ് തിരക്കഥയുടെയും എനിക്ക് തോന്നുന്നത്. കാരണം നമ്മുടെ മനസ്സിൽ കൂടെ ഓടുന്ന ഒന്ന് എഴുതി വയ്ക്കും, എഴുതുന്നു, അപ്പോൾ വേറൊരാൾ വരുമ്പോഴായിരിക്കും അതിനെ കുറച്ചുകൂടെ ഗുണപ്പെടുത്താവുന്ന ചില സജഷൻസ് വളരെ പോസിറ്റീവായിരിക്കും. അപ്പോൾ ഞാൻ പലതും അത് നമ്മുടെ സിനിമയെ മൊത്തം ഡാമേജ് ചെയ്യാത്ത, ക്യാരക്ടർ വിട്ടുപോകാത്ത സജഷൻസ് സ്വീകരിക്കാൻ ഞാൻ അന്നും ഇന്നും ഒക്കെ വളരെ സന്തോഷവാനാണ്. ഉദാഹരണമായിട്ട് ഇപ്പോൾ ഹാപ്പി ഹസ്ബൻഡ്സ്, ആ സിനിമ കണ്ടവർക്കറിയാം, അതിൽ സുരാജ് വെഞ്ഞാറമൂടിനെ ഈ മൂന്ന് പേരും, മൂന്ന് ഭർത്താക്കന്മാർ, ജയറാം, ജയസൂര്യ, ഇന്ദ്രജിത്ത്, മൂന്ന് പേരും കൂടി തല്ലി ആശുപത്രിയിലാക്കുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ നേഴ്സ് ഇയാൾ പ്ലാസ്റ്ററൊക്കെ ഇട്ട് വന്ന് വീഴുകയാണ്. നേഴ്സ് സുരാജിനോട് ചോദിക്കുന്നു, എന്തു പറ്റി? അപ്പോൾ സുരാജ് പറയുന്നു, ഞാൻ അവർക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്തതാണ് എന്നാണ് സ്ക്രിപ്റ്റിലുണ്ടായിരുന്നത്. അപ്പോൾ അത് അവിടെ ഉണ്ടായിരുന്ന സ്റ്റിൽ ഫോട്ടോഗ്രാഫർ മഹാദേവൻ തമ്പി, മഹാദേവൻ തമ്പി പറഞ്ഞു, ഒരു സജഷൻ പോലെ പറഞ്ഞു, ചേട്ടാ അപ്പോൾ ഐഡിയയുടെ ഒരു ക്യാപ്ഷനൊക്കെ ഇറങ്ങിയ ഒരു സമയമാണ്. മഹാദേവൻ തമ്പി പറഞ്ഞു, ചേട്ടാ ഈ ഐഡിയ ഫോൺ മറ്റേ സിബിൽ അതിൻ്റെ ഇതിന് നെറ്റിൻ്റെ അതിനൊരു ഇതുണ്ട്, ഐഡിയ ക്യാൻ ചേഞ്ച് യുവർ ലൈഫ് എന്ന് പറഞ്ഞ സംഗതിയുണ്ട്, അതും കൂടെ ചേർത്ത് രസമായിരിക്കില്ലേ എന്ന് ചോദിച്ചു. അത് എനിക്ക് വലിയ സന്തോഷമായി. അത് അപ്പോൾ തന്നെ ആ ചേർത്തു. അപ്പോൾ ഞാൻ അവർക്കൊരു ഐഡിയ പറഞ്ഞു കൊടുത്തതാണ്, സിസ്റ്റർ കേട്ടിട്ടില്ലേ, ആൻ ഐഡിയ ക്യാൻ ചേഞ്ച് യുവർ ലൈഫ് എന്ന് വന്നു. തിയേറ്ററിൽ ഗംഭീര കയ്യടി കിട്ടിയ ഡയലോഗുകളിലൊന്ന്, ആളുകൾ വളരെ രസകരമായിട്ട് ചിരിച്ച ഡയലോഗുകളിലൊന്ന് അതായിരുന്നു. അപ്പോഴത് മഹാദേവൻ തമ്പി എന്ന് പറയുന്ന ഒരു ആളിൻ്റെ നിന്ന് കിട്ടിയതാണ്. അതുപോലെ തന്നെ താരങ്ങളിൽ നിന്നൊക്കെ പലപ്പോഴും പല സിനിമകൾക്കും, ഞാനെഴുതിയ അത്രയും സിനിമകൾക്കുള്ള ഒരുപാട് നല്ല ഡയലോഗുകൾ അവരുടെ സംഭാവനയായിട്ടുണ്ട്. അതിൻ്റെ കയ്യടി പക്ഷേ കിട്ടുന്നത് എനിക്കാണ്. അത് കാണുന്നവർ വിചാരിക്കുന്നത് തിരക്കഥാകൃത്ത് തന്നെയാണ്, കൊള്ളാമല്ലോട, സംഗതി കൊള്ളാം, ഗംഭീരം എന്ന് വിചാരിക്കും. അപ്പോൾ നല്ല സജഷൻസ് അത് ആരുടേതായാലും സിനിമ അങ്ങനെ തിരക്കഥയിൽ ആദ്യാവസാനം ഒരു കൂട്ടായ്മയുടെ സ്വഭാവം ഉണ്ടാകും. തിരക്കഥയിലും നല്ല ഇതാണ്, കാരണം ഇത് പലരുടെയും അധ്വാനമാണ്, ഇത് പലർക്കും റിസൾട്ട് പോകേണ്ടതാണ്, കോടികളുടെ സംഗതിയാണ് ബിസിനസ് പരമായിട്ട് നോക്കുകയാണെങ്കിൽ. അപ്പം ഇതിനെ ജനങ്ങളിലേക്ക് എത്തിക്കുക, ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തിക്കുക, ആശയം ചോർന്ന് പോകാതെ ഇതിനെ ഇമ്പ്രവൈസ് ചെയ്യുന്ന അല്ലെങ്കിൽ നന്നാക്കാൻ പറ്റുന്ന അവസാനത്തെ സംഗതികൾ പോലും സ്വീകരിക്കുന്നത് നന്നായിരിക്കും എന്നാണ് എൻ്റെ ഒരു തിരക്കഥാകൃത്ത് എന്നുള്ള നിലയ്ക്ക് എൻ്റെ ഒരു തോന്നൽ.